എല്ലാവരും ടെക്സ്റ്റ് ആർട്ട് ചെയ്തിരുമ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായി. പക്ഷെ അത് ചെയ്യാനുള്ള മനസ്സ് വന്നില്ല. അതെന്താണ് വന്നത്? അപ്പൊ നമുക്കിന്ന് ടെക്സ്റ്റ് ആർട്ട് ചെയ്താലോ? എന്നത്തെയും പോലെ തന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്ന കേക്ക് ബോർഡാണ്. ഇന്നത്തെ കാർഡ് ബോർഡ് തന്നെ ഉപയോഗിക്കാട്ടോ. കേക്ക് ബോർഡ് ഉണ്ടെങ്കിൽ അതാണ് സേഫ്. വെട്ടാനൊന്നും നിൽക്കണ്ട, നമുക്ക് ആ സർക്കിൾ തന്നെ കിട്ടും. അതിന് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ ചെയ്യുന്നത് ഭയങ്കര എളുപ്പമുള്ള ഡിസൈനാണ്. എന്നാൽ ഫോക്കസ് ചെയ്യാൻ വേണം. ആദ്യം ഒരു ഹാർട്ട് വരച്ചു കൊടുത്ത് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് പെയിന്റും കൂടിയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഹാർട്ടിന് കളർ ചെയ്യാൻ മറക്കല്ലേ. ഫുൾ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ ഇതേപോലെ കിട്ടും. ഇങ്ങനെ കീപ്പ് ചെയ്യാൻ നല്ല രസമല്ലേ. ഇനി ഞാൻ എടുക്കുന്നത് ഇതിലെ മെയിൻ താരം, അതായത് നമ്മുടെ ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ ഇതുപോലെ കീറി കൊടുക്കുക, അതും ചെറിയ പീസസ് ആയി. എന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആ ടെക്സ്ചർ വരുന്നതിന്റെ പരുവാകുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും, സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇപ്പൊ എനിക്ക് ഇട്ടുള്ളത് ഇതുപോലെയാണ്. ഇതൊരു കറക്റ്റ് പരുവാണോ ചോദിച്ചാൽ കറക്റ്റ് പരുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ടിത് ഞാൻ ഒരു പേപ്പർ ഗ്ലാസ്സിലേക്ക് ഇട്ട് ഗ്ലൂവും വൈറ്റ് കളറും കൂടിയിട്ട് ഞാൻ അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്നും അത്ര ശരിയായി വരും അന്നൊന്നിരിക്കില്ല. അത് കഴിഞ്ഞ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് സെറ്റായിട്ട് വരുന്നതാണ്. ഇത് ഞാൻ വെച്ചു കൊടുക്കുന്നത് എന്റെ സ്വന്തം കൈ ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾക്ക് വേറെ വല്ല എക്യുപ്മെന്റ്സ് ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിച്ചിട്ട് വെക്കാട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ റെഡ് ഒന്നും വെക്കാതെ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ നമുക്കിന്ന് റെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സെയിം ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്ത് അതിൽ ഗ്ലൂ ഇട്ട് കുറച്ച് റെഡ് കളർ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.